ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുന്തിരിയാണ് അബുദാബി ചെയ്തൊക്കെ കാണിച്ചത്. ഇതെൻ്റെ അനിയത്തിയാണ് ഫാത്തിമ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. പിന്നെ ഒരു ജ്യൂസ് ഉണ്ട്, ഇത് അബുദാബിത്തെ പൈനാപ്പിൾ ഒറിജിനൽ. നമുക്ക് ഈറ്റിംഗ് ചലഞ്ചിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ തിന്നിട്ട് തീർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ജ്യൂസ് കുടിക്കാം. ഇതാ നല്ല ടേസ്റ്റാണ് ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ആകുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മൾ ഇടുന്ന വീഡിയോ എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ബൈ.